വല്ലപ്പോഴും അപ്രതീക്ഷിതമായി എത്തുന്ന അതിഥികൾക്ക് നമ്മളെ വീട്ടിൽ ബേക്കറികളൊന്നും ഇരിപ്പുണ്ടാവില്ല അല്ലേ. വെക്കേഷൻ ആണെങ്കിൽ പിന്നെ പറയും വേണ്ട, ഒക്കെ കാലി കുപ്പികളായിട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെ തിരിഞ്ഞെടുത്തിട്ടുള്ള ഒരു 2 അടിപൊളി റെസിപ്പികളാണ് ചിക്കൻ ഇല്ലാത്ത ചിക്കൻ നൂഡിൽസും അതേപോലെ തന്നെ ഉമ്മച്ചീൻ്റെ സ്പെഷ്യൽ ഉന്നക്കായയും. നമ്മൾ അറിയാണ്ട് വന്ന അതിഥികൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. ഇതുപോലെ തന്നെ ഒരു ജ്യൂസിൻ്റെ റെസിപ്പി കൂടിയുണ്ട്. നമ്മൾ ഇതൊക്കെ ചാനലിൽ ഡീറ്റെയിൽ ആയിട്ട് ഒരു ഈവനിങ് വ്ളോഗായിട്ട് ഇട്ടിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ ലിങ്ക്, അതൊന്ന് ചെക്ക് ചെയ്യണേ. അതേപോലെ നമ്മളിത് അവർ പോയ ശേഷം ഒന്ന് കഴിച്ച് നോക്കുകയാണ്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ നമുക്ക് കട്ടനാട്ടോ കിട്ടിയത്, പാൽ ചായ ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.